യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫേസ് വാഷ് തീർന്നു. എന്നാൽ അത് വെച്ച് ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എടാ അതിനകത്തുണ്ടടാ ഇനിയും. കുറേ വട്ടം ഞെക്കി ഞെക്കി നോക്കിയതാണ്, എന്നിട്ടും കണ്ടില്ല. അങ്ങനെയാണ് കീറി മുറിച്ചത്. ഇനി എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും അതൊക്കെ കഴുകി കളഞ്ഞിട്ട് ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ഞാൻ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ബസ്സിൽ പോകുന്ന കുട്ടികൾക്ക് കോയിൻ ഇട്ട് വയ്ക്കാനും പിന്നെ പൂവാല ശല്യത്തിന് പിന്നെ ബ്ലൈഡ് ഒക്കെ ഇട്ട് വയ്ക്കാനും ഉപകരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിരുന്ന എളുപ്പമല്ലേ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതിൽ ഒരു ലൈക്കൊക്കെ താടോ, ഒരു സബ്സ്ക്രൈബ് കൂടെ ചെയ്തേ. ബൈ.